ഭരണ തുടർച്ച ഉണ്ടായില്ലെങ്കിൽ സി പി എമ്മിൻ്റെ കാര്യം കട്ടപ്പുക. മുമ്പ് വി എസും പിണറായിയും തമ്മിലുള്ള ഓതിരം കടകം പറഞ്ഞുവെട്ടൽ കേരളം കണ്ടതാണ്. ആ ഓതിരം കടകം പറഞ്ഞുവെട്ടലിൽ പിണറായി വിജയിച്ചു കയറി. പണവും സ്വാധീനവും മറ്റും ഉപയോഗിച്ച് നേതാക്കന്മാരെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് കണ്ണൂർ ലോബിയെ ഉപയോഗിച്ചുകൊണ്ട് കണ്ണൂർ ലോബിയുടെ കരുത്തിലാണ് പിണറായി ജയിച്ചു കയറിയത്. അതുവരെ വി എസിനോടൊപ്പം നിന്ന നേതാക്കൾ പിണറായി പക്ഷത്തോട് കൂറുമാറുന്ന കാഴ്ചയും കേരളം കണ്ടു. വി എസിന് പിന്നിൽ നിന്ന് പല നേതാക്കളും കുത്തുന്ന കാഴ്ച കേരളം കണ്ടു. ഭരണ തുടർച്ച ഉണ്ടായില്ലെങ്കിൽ ആ ഗതി പിണറായിക്ക് വന്നു ചേരും. പിണറായിക്കെതിരെ പടയൊരുക്കം തുടങ്ങുന്നത് കണ്ണൂരിൽ നിന്ന് തന്നെ എന്നതാണ് വൈരുദ്ധ്യം. പണ്ട് വി എസിനെതിരെ പിണറായി പടയൊരുക്കം തുടങ്ങിയത് കണ്ണൂരിൽ നിന്നായിരുന്നു. ആ കണ്ണൂരിൽ നിന്ന് തന്നെ പിണറായിക്കെതിരെ പടയൊരുക്കം തുടങ്ങും. യഥാർത്ഥത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. പി ജയരാജനും ഇ പി ജയരാജനും കണ്ണൂരിൽ നിന്ന് പിണറായിക്കെതിരെ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. പി ജയരാജൻ്റെ കട്ടൗട്ടുകൾ കണ്ണൂരിൽ പാടില്ല എന്ന അലിഖിത നിയമം പിണറായി കൊണ്ടുവന്നിട്ടും ധർമ്മടത്ത് വരെ പി ജയരാജൻ്റെ കട്ടൗട്ടുകൾ ഉയർന്നു. ഇ പി ജയരാജനാകട്ടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും പിണറായിക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. ജലീലിനെ സംരക്ഷിക്കുക വഴി പിണറായി നാറുകയും ചെയ്തു. ജലീലിൻ്റെ രാജിക്കാര്യം പാർട്ടിയിലെ സംസ്ഥാന നേതൃത്വം പിണറായിയെ അറിയിച്ചപ്പോൾ കോടിയേരി ബാലകൃഷ്ണനുമായാണ് പിണറായി ചർച്ച ചെയ്തത്. അപ്പോൾ ഇപ്പോഴും പിണറായിയുടെ വിശ്വസ്തൻ കോടിയേരി ബാലകൃഷ്ണൻ തന്നെയെന്ന് തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ സി പി എമ്മിൻ്റെ ആക്ടിംഗ് സെക്രട്ടറി എ വിജയരാഘവൻ കളിപ്പാവ മാത്രമാണ്. കോടിയേരി ബാലകൃഷ്ണൻ ജലീലുമായി ദീർഘനേരം സംസാരിക്കുകയും രാജിക്കത്ത് നൽകാൻ ഉപദേശിക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ജലീൽ രാജിക്കത്ത് നൽകിയത്, ജലീലിനെ പിണറായി സംരക്ഷിച്ചത്, അങ്ങേ അറ്റം വരെ സംരക്ഷിച്ചത് പാർട്ടിക്കുള്ളിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ആലപ്പുഴയിൽ തോമസ് ഐസക്കും ജി സുധാകരനും പിണറായിക്കെതിരെ കട്ടക്കലിപ്പിലാണ്. ജി സുധാകരൻ തൻ്റെ പ്രസ്താവനയിൽ പിണറായിക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. പിണറായിയുടെ ഏകാധിപത്യത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. പിണറായിയെ പരോക്ഷമായി കുത്തി നോവിച്ചിരുന്നു. എം എ ബേബി പിണറായിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്തെത്തിയതും ശ്രദ്ധേയം. കൊല്ലത്തെ പി കെ ഗുരുദാസൻ പിണറായിയെ തള്ളിപ്പറഞ്ഞതും ശ്രദ്ധേയം. മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതാണ് പി കെ ഗുരുദാസനെ ചൊടിപ്പിച്ചത്. ഭരണ തുടർച്ച ഉണ്ടായില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാകുന്ന നേതാവ് പിണറായി തന്നെ. പിണറായി ഗ്രൂപ്പും പിണറായി വിരുദ്ധ ചേരിയും ഉണ്ടാകും. ഈ രണ്ട് ഗ്രൂപ്പുകൾ പോരടിക്കുന്ന കാഴ്ച സി പി എമ്മിൽ ഉണ്ടാകും. കേരളം കാത്തിരിക്കുന്നത് വി എസ് പിണറായി പോരിനേക്കാൾ രൂക്ഷമായ പോരിൻ്റെ നാളുകൾ, രൂക്ഷമായ സി പി എം വിഭാഗീയതയുടെ നാളുകൾ.